ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് കാലത്ത് തന്നെ നമ്മൾ ഒരു സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുന്നും മലയും ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ നോർമലി റോഡിൽ കൂടെ തന്നെ പോയി സാധാരണ സൺറൈസ് മൂന്നാറിൽ കാണാൻ പറ്റുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാരുടെ സുഹൃത്തുക്കളുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് ഞാൻ കാലത്ത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റേഴ്സിന് ഡിഫറൻസിൽ ഇത് മൂന്നാറിൽ നിന്ന് നമുക്ക് കോയമ്പത്തൂർ പോകുന്ന ഡയറക്ഷനിലാണ്. ഓക്കെ, നമ്മൾ സ്ഥലമെത്തി. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് പെരിവാര എന്നാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്നാൽ തന്നെ നമുക്ക് സൺറൈസ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ ഈ സ്ഥലം ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, നമുക്ക് ജസ്റ്റ് റോഡ് സൈഡിൽ തന്നെ നിൽക്കുമ്പോൾ ഇതിൽ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് പുഴയുണ്ട്, ചെറിയൊരു പുഴ, ഒരു ചെറിയൊരു ആറ്, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ കുന്ന്, അതിൻ്റെ താഴെ അടിവാരത്ത് കുറേ വീടുകൾ കാണാം. അപ്പോൾ ഇതെല്ലാം കൂടി വന്നൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ